ചാർക്കോൾ പെൻസിൽസ് ഉപയോഗിച്ച് നല്ല രീതിയിലൊരു പോർട്രേറ്റ് വരയ്ക്കാനാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തേർഡ് ക്ലാസ്സാണത്. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഈ ഒരു പ്രോസസ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ റേറ്റും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ആ പോർട്രേറ്റ് എങ്ങനെ സ്കെച്ച് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെവലിൽ എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യാൻ നമ്മൾ പഠിച്ചു. അതിൽ ഡാർക്കസ്റ്റ് ഷെയ്ഡും ലൈറ്റായിട്ടുള്ള ടോണുമാണ് നമ്മൾ ആദ്യം ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ തേർഡ് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മുഖത്തെ ചുളിവുകൾ എങ്ങനെയാണ് ചെയ്യുക. അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് മിഡിൽ ടോണാണ്. മിഡിൽ ടോൺ എങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കാം, അതോടൊപ്പം തന്നെ സ്കിൻ ടെക്സ്ചറിൻ്റെ ഫസ്റ്റ് ലെവൽ ഷെയ്ഡിങ് നമ്മൾ ഇതിലൂടെ പഠിക്കുന്നുണ്ട്. സോ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ വരയ്ക്കുന്ന ഫേസിൻ്റെ ഏകദേശം ഒരു 60% കംപ്ലീറ്റ് ആവും. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ചാർക്കോൾ പെൻസിൽസ് ആണ്. സോഫ്റ്റ്, മീഡിയം, ഹാർഡ് ചാർക്കോൾ പെൻസിൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്യാനായിട്ടൊരു ഡ്രൈ ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്നത് ഒരു മോണോ സീറോ ഇറേസറാണ്. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണക്ക് മുമ്പ് ചെറിയൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളിവിടെ ആക്ച്വലി ഒരു ഫോട്ടോ നോക്കിയിട്ടാണ് വരയ്ക്കാൻ പഠിക്കുന്നതല്ലേ. പക്ഷേ പലർക്കും തെറ്റിദ്ധാരണയുണ്ട് അത് മാത്രമാണ് ചിത്രകല എന്ന്. ഒരു ഫോട്ടോ നോക്കി അതേപടി വരയ്ക്കുന്നത് മാത്രമാണ് ചിത്രകല എന്ന്. അത് മാത്രമല്ല ചിത്രകല. ചിത്രകലയെ നമുക്ക് പല രീതിയിൽ സമീപിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളൊക്കെ ചിത്രകല പഠിപ്പിക്കുന്ന സമയത്ത് ഒരു ഫോട്ടോ നോക്കി അതേപടി വരപ്പിക്കുന്നതിന് പകരം കുറേ കൂടി ക്രിയേറ്റീവായിട്ട് അവരുടേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അത് വ്യത്യസ്തമായൊരു അപ്രോച്ചാണ്. ഒരു രസകരമായ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സായ ആർട്ട് ക്ലാസ് ഫോർ കിഡ്സ് എന്ന കോഴ്സിൽ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ടൊരു ചാപ്റ്റർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു സൂപ്പർ ഹീറോനെ എങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാം, അതിൻ്റെ ഒരു ചാപ്റ്റർ ആയിരുന്നു. അപ്പോൾ അതിനുള്ള ഹെൽപ്പ് മാക്സിമം ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു എക്സാമ്പിൾ ഞാൻ വരച്ച് കാണിച്ചു. അതനുസരിച്ചിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ ക്രിയേറ്റീവ് സ്കില്ല് ഉപയോഗിച്ചിട്ട് സൂപ്പർ ഹീറോസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ ക്രിയേറ്റീവ് തിങ്കിങ് എത്രത്തോളം ഉണ്ടെന്ന് ആ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. സോ അതിൽ നിന്നും റാൻഡമായിട്ട് സെലക്ട് ചെയ്ത രണ്ട് സൂപ്പർ ഹീറോസിനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം. ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലയാൽ എന്ന നമ്മുടെ സ്റ്റുഡൻറ്റ് വരച്ച 12 വയസ്സുള്ള എറണാകുളത്തു നിന്നും നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ് ഫോർ കിഡ്സ് എന്ന കോഴ്സിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻറ്റ് വരച്ച സൂപ്പർ ഹീറോനെയാണ്. അതിൻ്റെ സ്റ്റോറി എന്താന്ന് നമ്മുടെ ലയാൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കുക. സാർ, ഞാനുണ്ടാക്കിയ ഗേളുടെ പേര്, ഞാൻ ഉണ്ടാക്കിയത് ഫീമെയിലാണ്, ഗേളാണ്, റാബിറ്റ് ഗേളാണ് പേര്. പിന്നെ അതിനുള്ള ശക്തി ഇങ്ങനെ ജമ്പ് ചെയ്യാൻ കഴിയും, റാബിറ്റിനുള്ള ശക്തി തന്നെ. പിന്നെ അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരു കൊച്ചുണ്ടായ ആ കൊച്ചിന് ജനിച്ചപ്പോൾ തന്നെ റാബിറ്റ് ആവാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ കൊച്ചിൻ്റെ അച്ഛനാണെങ്കിൽ റാബിറ്റിൻ്റെ എല്ലാ ഐറ്റംസും റാബിറ്റിനെയൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പം അതിനകത്തൊരു റാബിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അവർ ഒരു സയൻറ്റിസ്റ്റ് പറഞ്ഞു, ഈ റാബിറ്റിന് എന്തോ പ്രത്യേകത ഉണ്ട്, അതിന് സയൻസ് ലാബിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പം ആ കൊച്ച് സമ്മതിച്ചില്ല. ആ കൊച്ച് എന്നിട്ട് സയൻസ് ലാബിൽ ആ റാബിറ്റിൻ്റെ ഒപ്പം തന്നെ നിന്നു. റാബിറ്റിൻ്റെ ഒപ്പം തന്നെ നിന്നപ്പോൾ ആ കൊച്ച് കളിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ, ആ റാബിറ്റ് അറിയാണ്ട് കളിക്കണേനിടയിൽ തമാശക്ക് ഒന്ന് കടിച്ചതാണ്. കടിച്ചപ്പോൾ ആ കൊച്ചിന്, അപ്പം ഈ കൊച്ചിനെ അറിയാണ്ട് അങ്ങോട്ട് കടിച്ചു പോയി കളിക്കണേ. പക്ഷെ വേനൊന്നും എടുത്തില്ല. അപ്പം എന്താ, ഈ കൊച്ച് പിറ്റേ ദിവസം എണീറ്റ് നോക്കിയപ്പോൾ എല്ലാവരും നോക്കിയപ്പോൾ ഈ കൊച്ചിന് പലതരം വ്യത്യാസം, റാബിറ്റിൻ്റെ ചെവിയൊക്കെ വന്നു, റാബിറ്റിനെ പോലെ ചാടാൻ തുടങ്ങി, ക്യാരറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കൊച്ചിന്. അപ്പം അതാണ് കഥ. അത് കിട്ടി ആ ശക്തി, അത് ആ റാബിറ്റ് ഒരു ഫെയറിയായിരുന്നു. ആ ഈ കൊച്ചു ജനിച്ചപ്പോൾ തന്നെ ഒരു ഫെയറി ആ കൊച്ചിനെ ബ്ലെസ് ചെയ്തായിരുന്നു. ഈ കൊച്ചിന് ഒരു 20 വയസ്സാവും, ഒരു വലിയൊരു കുട്ടിയാകുമ്പോൾ എന്താ, ഈ കൊച്ച് റാബിറ്റിനെ പോലെ ആവും. ഞാൻ തന്നെ ഏതിലൊക്കെ രൂപത്തിൽ വന്ന് ഈ കൊച്ചിനെ പോലെ, ഈ കൊച്ചിന് അപ്പം റാബിറ്റിനെയൊക്കെ ഇഷ്ടമായിരിക്കും, റാബിറ്റിനെ കൊണ്ട് ഞാൻ കടുപ്പിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴാണ് അവർ ഓർത്തത്. അങ്ങനെ ഈ കൊച്ചു ആ നാട്ടിലെ സൂപ്പർ ഹീറോയായി മാറി. അതാണ് കഥ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്റ്റോറി ആയിരുന്നു ലയാൽ. ഒരു സ്വന്തമായിട്ടൊരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തിട്ട്
അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി കൂടി. അത്രയും ചിന്തിച്ചിട്ടാണ് നമ്മുടെ സ്റ്റുഡൻറ്റ് ആ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അത് അപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ. ഒരു അടുത്തൊരു എക്സാമ്പിൾ കൂടി കാണിച്ചു തരാം, അടുത്ത നമ്മുടെ സ്റ്റുഡൻറ് ചെയ്ത സൂപ്പർ ഹീറോനെ കൂടി കാണിച്ചു തരാം. സ്റ്റെബിൻ പി സിൻഡോ 11 വയസ്സുള്ള നമ്മുടെ സ്റ്റുഡൻ്റാണ്. തൃശ്ശൂരാണ് സ്റ്റെബിൻ്റെ വീട്. അപ്പോൾ സ്റ്റെബിൻ വരച്ച സൂപ്പർ ഹീറോ ആരാന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും സ്റ്റെബിൻ വരച്ച ഒരു സൂപ്പർ ഹീറോനെ നല്ല ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള സ്റ്റോറി എന്താണെന്ന് നമുക്ക് നോക്കാം. സാർ, ഇത് ക്യാരക്ടറിൻ്റെ പേര് ഷോക്കർമാൻ എന്നാണ്. എൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, ഇവൻ ഇങ്ങനെ ഇലക്ട്രിക്കലൊക്കെ ശരിയാക്കണ ഒരാളായിരുന്നു. പോസ്റ്റുമൊക്കെ കയറി ശരിയാക്കണല്ലേ, അത് ഒരാളായിരുന്നു. ആ സമയത്ത് ഒരിക്കൽ ഒരു വീട്ടിൽ കറണ്ട് പോയി, എന്തോ ടി വിയിലെ കംപ്ലൈൻ്റ് ആയിട്ട് പോയി. അപ്പോൾ ഷോക്കർമാൻ ഇങ്ങനെ പോസ്റ്റുമൊക്കെ കയറിയിട്ട് താഴെ ഇറങ്ങുന്ന സമയത്ത് ഇലക്ട്രിക്കലിൽ തൊട്ടപ്പോൾ ഷോക്ക് അടിച്ച് അവൻ താഴെ വീണു. എന്നിട്ട് അവരെല്ലാവരും കൂടെ ആശുപത്രി കൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പോൾ അവനെ പിടിച്ച് അവൻ വീട്ടിൽ പോയി. എന്നിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അവൻ കൈയൊക്കെ ഇങ്ങനെ കാട്ടുമ്പോൾ അവിടെയൊക്കെ തീ വരുമായിരുന്നു, ഇങ്ങനെ ഷോക്ക് അടിച്ച് അവിടെയൊക്കെ ഇതാവുമായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ പതിയെ പതിയെ അവൻ്റെ പവർ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി അവൻ ഒരു ഉടുപ്പൊക്കെ നിർമ്മിച്ച് അവൻ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ അവൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം എന്ന് വെച്ചാൽ ഒരു സ്റ്റിക്കാണ്. ഐ മീൻ ഇങ്ങനെ ഷോക്ക് അടിക്കണത്. ആ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ കാണിച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറക്കി ഷോക്ക് അടിച്ച്. അത്രേ ഉള്ളൂ സാർ. ഇതുപോലൊക്കെ ചിന്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഒരു ഭാഗ്യമാണ്. ഇതുപോലെ സ്റ്റോറീസ് ഉണ്ടാക്കുക, അത് ക്രിയേറ്റ് ചെയ്ത് നല്ലൊരു ക്യാരക്ടേഴ്സിനൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റുഡൻസിന് എല്ലാവർക്കും നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും സാധിക്കും. ഭാവിയിൽ അവർക്ക് നല്ല ഗുണവും ഈ ഒരു പ്രാക്ടീസ് കൊണ്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞു വന്നത്, കുട്ടികളിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഫോട്ടോ നോക്കി വരയ്ക്കുന്നത് മാത്രമല്ല ചിത്രകല. അപ്പോൾ ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി നമ്മുടെ പോർട്രേറ്റ് ഡ്രോയിങ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് ചെയ്യാനുള്ള ബാക്കിയുള്ള സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ ഓൾറെഡി ലൈറ്റായിട്ടുള്ള ഷെയ്ഡും ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിഡിൽ ടോണാണ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാർക്കോൾ പെൻസിൽ സെറ്റിൽ എം എന്ന് എഴുതിയ പെൻസിൽ, മീഡിയം പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് മിഡിൽ ടോൺ നമ്മൾ കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മുഖത്തുള്ള ചുളിവുകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മുഖത്ത് ചുളിവുകൾ കൂടുതൽ ടെക്സ്ചറുണ്ട് മുഖത്തിന്. ഇപ്പോൾ ഫേസിൻ്റെ അകത്താണെങ്കിൽ ചെറിയ ചെറിയ കുഴികളുള്ള പോർഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ വൈറ്റ് റിഫ്ലക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുഖത്തെ ടെക്സ്ചർ നമ്മൾ അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മുഖത്തുള്ള ചുളിവുകൾക്കാണ്. ഏറ്റവും വലിയ ചുളിവുകളാണ് ഞാൻ ആദ്യം വരച്ചെടുക്കുന്നത്. അത് വരച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ ചുളിവുകളിലേക്ക് വരച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ കണ്ണിൽ ഏറ്റവും ആദ്യം പെടുന്നത് എന്താണോ അതാണ് ആദ്യം നമ്മൾ ഷെയ്ഡ് ചെയ്ത് എടുക്കേണ്ടത്. ചാർക്കോൾ മീഡിയം പെൻസിൽ വെച്ചിട്ടാണ് നമ്മളിത് ഷെയ്ഡ് ചെയ്യുന്നത്. ചാർക്കോൾ പെൻസിൽ ഷാർപ്പൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നോർമൽ ഒരു ഷാർപ്പനറിൻ്റെ അകത്തൊക്കെ ഷാർപ്പൻ ചെയ്യുകയാണെങ്കിൽ ഈ പെൻസിൽ പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ നൈഫ് കൊണ്ടോ ഷാർപ്പൻ ചെയ്യാം. ചെറിയ കുട്ടികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാരൻസിൻ്റെ അടുത്ത് ചാർക്കോൾ പെൻസിൽ ഷാർപ്പൻ ചെയ്ത് തരാനായിട്ട് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു നീളത്തിൽ പെൻസിൽ ഷാർപ്പൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം ഷെയ്ഡ് ചെയ്യുന്ന കുറേ സമയം നമുക്ക് ഇതേ പെൻസിൽ വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്ത് നമ്മുടെ ഫോട്ടോഗ്രാഫ് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യണം. ഈ ഒരു ഒബ്സർവേഷൻ്റെ ആ ഒരു പാറ്റേൺ നമുക്ക് മൂന്നാക്കി തരംതിരിക്കാം. ഇപ്പം ഞാൻ ചെയ്യുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഭാഗത്താണ് ഞാനിപ്പോൾ ഷെയ്ഡ് ചെയ്യുന്നത്. അതായത് എൻ്റെ കണ്ണിൽ ഏറ്റവും ആദ്യം കാണുന്ന ചുളിവുകളാണ് ഞാൻ ആദ്യം വരയ്ക്കുന്നത്, അതാണ് ലെവൽ 1. അങ്ങനെ കാണുന്ന ചുളിവുകൾ ആദ്യം വരച്ചിടുക. അത് കഴിഞ്ഞിട്ട് ലെവൽ 2 ഉണ്ട്. നമ്മുടെ പിക്ചർ കുറച്ചും കൂടി ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവൽ ഓഫ് ചുളിവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ലെവൽ 2-ലെ ചുളിവുകളും ചെയ്തിട്ട് വീണ്ടും നമ്മൾ ടൈം എടുത്തിട്ട് വീണ്ടും പിക്ചർ ഒബ്സർവ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ 2 ലെവലിൽ നമ്മുടെ കണ്ണിൽ പെടാത്ത കൂടുതൽ കാര്യങ്ങൾ, ചുളിവുകളും ഷേപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ പെടും. അപ്പോൾ അങ്ങനെ ഒരു 3 ലെവൽ ഒബ്സർവേഷൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചിത്രത്തിലെ ഫേസിലുള്ള ചുളിവുകൾ നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ വയസ്സായ ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസിൽ ഒരുപാട് ചുളിവുകളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് കൊണ്ടുവരുന്നത് ആ ചുളിവുകൾ തന്നെയാണ്. അപ്പോൾ അതിലാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ്. ഓരോ ചുളിവുകൾ വരയ്ക്കുമ്പോഴും നിങ്ങളുടെ കണ്ണിൽ അടുത്തടുത്ത ഭാഗത്തുള്ള ചുളിവുകൾ കണ്ണിൽ പെടും. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. അതെല്ലാം ടൈം എടുത്ത് നമ്മൾ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ വൈറ്റ് താടിയുടെ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിലായിട്ടൊന്നും ചെയ്യുന്നില്ല, കാരണം അത് നമുക്ക് അവസാനത്തെ സ്റ്റെപ്പിൽ കറക്റ്റ് വൈറ്റ് കളറാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ബാക്കി എല്ലാ ഭാഗവും നമ്മൾ
ലൈറ്റ് ടോണും ഡാർക്ക് ടോണും കൊടുത്ത് മിഡിൽ ടോൺ ആവശ്യമുള്ള ബാക്കി എല്ലാ ഭാഗത്തും, അതുപോലെ തന്നെ മുഖത്തെ ചുളിവുകൾ ആവശ്യമുള്ള ബാക്കി എല്ലാ ഭാഗത്തുമാണ് നമ്മൾ ഈ ഒരു മീഡിയം പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ഷെയ്ഡും വേറിട്ട് നിൽക്കുന്നുണ്ടാവില്ല, ചില ഷെയ്ഡൊക്കെ മുഖത്തെ ചില ചുളിവുകളൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്ന ഷെയ്ഡുകളായിരിക്കും. അങ്ങനെയുള്ള ഷെയ്ഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡ്രൈ ബ്രഷ് ഉപയോഗിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എല്ലാ ഷെയ്ഡും ബ്ലെൻഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. ബിഗിനേഴ്സിൽ കണ്ടുവരുന്ന വേറൊരു സംഭവമാണ് വെറുതെ അങ്ങനെ ഷെയ്ഡ് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഒറ്റയടിക്ക് ബ്ലെൻഡ് ചെയ്തിടും. അങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫീൽ കിട്ടില്ല. നമുക്ക് ബ്ലെൻഡ് ചെയ്യേണ്ട ഭാഗത്ത് മാത്രമേ ആ ഒരു ഡ്രൈ ബ്രഷ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ബ്ലെൻഡ് ചെയ്യേണ്ടാത്ത കുറേ ഷെയ്ഡുകളുണ്ട്, ചിലപ്പോൾ കറക്റ്റ് ബോർഡറായിട്ടൊക്കെ വന്ന് വീഴുന്ന ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളൊക്കെ ഉണ്ട്, അതിൻ്റെ എഡ്ജസ് ഒന്നും ചിലപ്പോൾ ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് നിങ്ങൾ റെഫറൻസ് പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെയുള്ള ഷെയ്ഡുകളൊന്നും ബ്ലെൻഡ് ചെയ്യാതെ ഇടുന്നതായിരിക്കും ബെറ്റർ. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് സ്കിന്നിൻ്റെ ടെക്സ്ചർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒബ്ജക്റ്റിൽ എവിടെയാണോ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ് വീഴുന്നത് അതിനെയാണ് ഹൈലൈറ്റ് എന്ന് പറയുക. ഇപ്പോൾ കോമൺലി വൈറ്റ് ആയിട്ട് കാണപ്പെടുന്ന സ്പോട്ടുകളാണ് നമ്മൾ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് റെഫർ ചെയ്യാറുള്ളത്. വൈറ്റ് സ്പോട്ട് എന്ന് വെച്ചാൽ അവിടെ ലൈറ്റ് ഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് സോഴ്സിൽ നിന്ന് വീണ് ആ ലൈറ്റ് സ്പോട്ട് നമ്മുടെ കണ്ണിലേക്ക് ഡയറക്റ്റ് ആയിട്ട് അടിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം നമുക്ക് വൈറ്റ് ആയിട്ട് തോന്നും. അങ്ങനെയുള്ള ഭാഗങ്ങളെയാണ് നമ്മൾ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫേസിൽ ഒരുപാട് ഭാഗത്ത് ഹൈലൈറ്റുകൾ ഉണ്ട്, അതൊരു മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് ആ ഭാഗം ഇറേസ് ചെയ്ത് കളഞ്ഞിട്ട് ഹൈലൈറ്റ് ഉണ്ടാക്കുകയാണ്. ഹൈലൈറ്റ് നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ ചെയ്യാം. ഒന്ന്, പേപ്പർ വൈറ്റ് ഒഴിച്ചിടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മെത്തേഡിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ മോണോസീറോ ഇറേസർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇറേസർ പെൻസിൽ ഉപയോഗിക്കാം, നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ ഇറേസർ യൂസ് ചെയ്യാം. അങ്ങനെ ഇറേസേഴ്സ് യൂസ് ചെയ്തിട്ട് ഇറേസ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഹൈലൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് വൈറ്റ് ജെൽ പെന്ന് യൂസ് ചെയ്തിട്ട് ഹൈലൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ഡിഫറൻറ്റ് മെത്തേഡ്സ് ഉണ്ട് ഹൈലൈറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന് യോജ്യമായത് ഇങ്ങനെ ഒരു മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് ഹൈലൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഫേസിൽ ഹൈലൈറ്റിൽ തന്നെ ഒരുപാട് പാറ്റേൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പേപ്പർ വൈറ്റ് ഒഴിച്ചിട്ട് ചെയ്യാൻ നിന്നാൽ നമ്മുടെ ഒരുപാട് ടൈം അതിൻ്റെ ബാക്കിൽ പോകും. കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് മോണോസീറോ ഇറേസർ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൂള് യൂസ് ചെയ്തിട്ട് ഈ ഒരു മെത്തേഡിൽ ഹൈലൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും സ്കിന്നിൻ്റെ ടെക്സ്ചറും കൂടി നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സ്കിന്നിൻ്റെ ചില ഭാഗത്ത് ചെറിയ ചെറിയ വൈറ്റ് ഡോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതേപോലെ തന്നെ നമ്മുടെ മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു പാറ്റേൺ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാർക്കോൾ ഇറേസ് ചെയ്ത് കളയാൻ പറ്റുമെന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട് നമ്മൾ ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരച്ചത്, പക്ഷേ അത് ഇറേസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഇറേസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ലെയർ ഷെയ്ഡിങ് ചെയ്തപ്പോൾ, നമ്മൾ ലൈറ്റ് ടോൺ ചെയ്തപ്പോഴും മിഡിൽ ടോൺ ചെയ്തപ്പോഴും നമ്മൾ അധികം അമർത്തിയിട്ടല്ല ചെയ്തിരിക്കുന്നത്, അധികം പ്രഷർ കൊടുത്തിട്ടില്ല. പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ആ പെൻസിലുള്ള ചാർക്കോൾ കൃത്യമായിട്ട് പേപ്പറിലേക്ക് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഇറേസ് ചെയ്ത് കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഡ്രൈ ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് ആണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ടാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത് പെൻസിൽ ഉപയോഗിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇറേസിങ് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ നമ്മൾ സ്മൂത്തായിട്ടുള്ള പേപ്പറാണ് യൂസ് ചെയ്തത്. അപ്പോൾ മെറ്റീരിയലിൻ്റെ ലിസ്റ്റ് പരിചയപ്പെടുത്തി ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്മൂത്തായിട്ടുള്ള പേപ്പറാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്മൂത്ത് പേപ്പറും കൂടി യൂസ് ചെയ്ത സമയത്ത് നമുക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇറേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഹാർഡ് പേപ്പറാണെങ്കിൽ, ഇപ്പോൾ ഭയങ്കരമായിട്ട് ടെക്സ്ചറൊക്കെ ഉള്ള പേപ്പറാണെങ്കിൽ ആ ടെക്സ്ചറിൻ്റെ കുഴികളിലേക്ക് നമ്മുടെ ചാർക്കോളിൻ്റെ പൊടി ഇറങ്ങിയിട്ട് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുഴികളുള്ള പൊടി ഇറേസ് ചെയ്ത് പോവാതെ കെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇറേസിങ് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്മൂത്ത് പേപ്പർ യൂസ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഡാർക്കസ്റ്റ് ഷെയ്ഡ്സ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഷെയ്ഡ് ചെയ്തു, പിന്നെ മിഡിൽ ടോൺ ചെയ്തു, പിന്നെ നമ്മൾ മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് ഹൈലൈറ്റും ചെയ്തു. ഇനി അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിടുക. കാരണം ഹൈലൈറ്റ് ചെയ്യുന്ന സമയത്ത്, മോണോസീറോ ഇറേസർ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് വൈറ്റ് സ്പോട്ടുകളായിട്ട് ഒരുപാട് സ്പോട്ടുകൾ കാണും. അങ്ങനെ ഭയങ്കരമായിട്ട് വേറിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡ്രൈ ബ്രഷ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് ഒരു നല്ലൊരു ഫീല് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ,
കുറച്ചും കൂടി കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാർക്കസ്റ്റ് പെൻസിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മീഡിയം പെൻസിൽ യൂസ് ചെയ്യാം. അതിലേതെങ്കിലും ഒരു പെൻസിൽ എടുത്തിട്ട് കുറച്ചും കൂടി ഭാഗത്ത് ടെക്സ്ചർ കൂടുതൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, ചുളിവുകൾ കൂടുതൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇതൊരു റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. മോണോസെറോ ഇറേസർ വീണ്ടും നമുക്ക് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാനായിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മൾ ബ്ലെൻഡിങ് ചെയ്തല്ലോ, നമ്മൾ ഡ്രൈ ബ്രഷ് ഉപയോഗിച്ചിട്ട് മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്തു. അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ചില ഭാഗത്ത് നല്ല വൈറ്റ് സ്പോട്ട് വേണ്ട ഭാഗത്ത് കളറൊന്ന് ചിലപ്പോൾ ഒന്ന് മങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സ്പോട്ടുകൾ വീണ്ടും നമ്മൾ മോണോസെറോ ഇറേസർ ഉപയോഗിച്ച് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില ചുളിവുകൾ ബ്ലെൻഡായി പോയിട്ടുണ്ടാകും, അങ്ങനെയുള്ള ചുളിവുകൾ വീണ്ടും നമ്മൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു റിപ്പീറ്റഡ് പ്രോസസ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും നമ്മൾ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്, മിഡിൽ ടോൺ കൊടുക്കുന്നുണ്ട്, ഹൈലൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിയും തോറും നമ്മുടെ പിക്ചർ കൂടുതൽ കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരു പോർട്രേറ്റ് വരയ്ക്കുക എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സ്കില്ല് വേണ്ട കാര്യം നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ലാണ്. എത്രത്തോളം നന്നായിട്ട് ആ ഒരു പിക്ചർ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു എന്നതിനെ അപേക്ഷിച്ചിരിക്കും എത്രത്തോളം നന്നായിട്ട് അത് നമുക്ക് വരയ്ക്കാൻ പറ്റുന്നു എന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഒബ്സർവേഷനിൽ ടൈം കണ്ടെത്താനായിട്ട് നോക്കണം. ഇപ്പോൾ കണ്ണൊക്കെ വരയ്ക്കുന്ന സമയത്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫേസിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ് ആ കണ്ണും ആ ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. അത് വളരെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് വരച്ചാൽ മാത്രമേ ആ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ചിലർ ചെയ്യുന്ന സമയത്ത് കണ്ണിൻ്റെ വൈറ്റ് ഭാഗമുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് വൈറ്റായിട്ട് തന്നെ ഇടും. അതങ്ങനെ അസ്യൂം ചെയ്തിട്ട് അവരങ്ങനെ ഇടും. പക്ഷേ ഫോട്ടോയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ആക്ച്വലി വൈറ്റ് ആയിരിക്കില്ല. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ തന്നെ അത് ആക്ച്വലി വൈറ്റ് അല്ല, ഒരു ഗ്രേ കളറാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കളർ നമ്മളവിടെ ആ ഒരു ഷെയ്ഡ് നമ്മൾ അവിടെ കൊടുത്തിടണം, അല്ലെങ്കിൽ ആ ഒരു നാച്ചുറലായിട്ട് നമുക്കത് തോന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ഫേസിൽ വൈറ്റ് വരുന്ന പോർഷൻസ് എന്ന് പറയുന്നത് നെറ്റിയുടെ ഭാഗത്ത് വൈറ്റ് വരുന്നുണ്ട്, പിന്നെ മൂക്കിൻ്റെ, പിന്നെ കവിളിൻ്റെ ചെറിയൊരു പോർഷൻ, പിന്നെ വൈറ്റ് വരുന്നത് ഇദ്ദേഹത്തിൻ്റെ തൊപ്പിയും ഷർട്ടും അതുപോലെ തന്നെ വൈറ്റ് ഹെയേഴ്സുമാണ്. കണ്ണിൻ്റെ അകത്തൊക്കെ ആക്ച്വലി വൈറ്റ് കളറല്ല വരുന്നത്, ഒരു ഗ്രേ കളറാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി, ഇതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്ത് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. റിയലിസ്റ്റിക്കായിട്ട് ചിത്രങ്ങൾ ചെയ്യുന്ന സമയത്ത്, ഒരു ഫോട്ടോഗ്രാഫ് റെഫറൻസോടുകൂടി റിയലിസ്റ്റിക്കായിട്ട് നിങ്ങൾ ചിത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊന്നും അസ്യൂം ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ കണ്ണ് വരയ്ക്കുന്ന സമയത്ത് നോർമൽ ഒരാളുടെ കണ്ണ് ഇപ്പോൾ ഫുൾ കണ്ണിൻ്റെ കൃഷ്ണമണി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം വൈറ്റ് ആവും എന്നൊക്കെ വിചാരിച്ച് അസ്യൂം ചെയ്തൊന്നും വരയ്ക്കാനായിട്ട് നിൽക്കരുത്. നമ്മുടെ റെഫറൻസ് പിക്ചറിൽ എന്താണോ കാണുന്നത്, റിയലിസ്റ്റിക്കായിട്ട് വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ റെഫറൻസ് പിക്ചറിൽ എന്താണോ കാണുന്നത് അത് നമ്മുടെ പേപ്പറിലേക്ക് വരയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരച്ചാൽ മാത്രമേ നമ്മുടെ ചിത്രത്തിൽ ഒരു ഫോട്ടോ റിയലിസ്റ്റിക് അല്ലെങ്കിൽ ഹൈപ്പർ റിയലിസ്റ്റിക് ലെവലിലേക്ക് വരുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ടൈം എടുക്കുക എന്നുള്ളത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എത്ര സ്പീഡിൽ നിങ്ങളിത് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ ഒബ്സർവേഷൻ കുറയും, അത്രത്തോളം നമ്മുടെ പിക്ചർ മോശമായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നോർമലി ഒരു പോർട്രേറ്റ് വരയ്ക്കുന്ന സമയത്ത് ഞാൻ എടുക്കാറുള്ള ടൈം 1.5 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂറിൻ്റെ ഉള്ളിലാണ്. അതിനേക്കാളും കൂടുതൽ ടൈം എടുക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് വരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. ഇത് റിയലിസ്റ്റിക്കായിട്ട് വരയ്ക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നു അത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു ചിത്രം ആദ്യത്തെ ദിവസം കുറച്ച് വരച്ച് മാറ്റി വെച്ചിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് കുറേ ഒന്ന് റിഫ്രഷ് ആവും. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിത്രം നല്ല രീതിയിൽ കംപ്ലീറ്റ് ആക്കാനും സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന സ്റ്റെപ്പ് ആക്ച്വലി അവസാനത്തെ സ്റ്റെപ്പല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനിയും നമ്മുടെ സ്കിന്നിൽ ടെക്സ്ചർ ചെയ്യാനുണ്ട്, ഇനിയും ഒരുപാട് ചുളിവുകളെല്ലാം വരച്ച് ഇടാനുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു പിക്ചർ ഈ ഒരു ലെവൽ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് വീണ്ടും ഒബ്സർവേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും അതിൽ നമ്മൾ വരയ്ക്കാത്ത ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു കണ്ടെത്തലും കൂടിയാണ് ഓരോ പോർട്രേറ്റ് ഡ്രോയിങ് എന്ന് പറയുന്നത്. വരയ്ക്കുന്ന ചിത്രം പെട്ടെന്ന് അങ്ങോട്ട് ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കാതെ നമ്മുടെ റെഫറൻസ് പിക്ചറുമായിട്ട് ഒത്തു നോക്കിയിട്ട് അവിടെ എത്തിയോ അത് അതുപോലെ ആയോ എന്ന് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ ആവുന്ന വരെ നമ്മൾ ഷെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്നും കൂടി കണ്ട് ഈ ചിത്രം ഞാൻ വരച്ച ഇത്രയും വരെ നിങ്ങൾ വരച്ചെത്തിക്കുക. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുന്ന വരെ വരയ്ക്കുക. ഇടയ്ക്ക് എന്തെങ്കിലും വലിയൊക്കെ മിസ്റ്റേക്കൊക്കെ പറ്റിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും വേറൊരു പേപ്പർ എടുത്ത് വീണ്ടും ട്രൈ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഡ്രോയിങ് ക്ലാസ്സിൽ ഓരോ ചിത്രങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചിലപ്പോൾ വരച്ച് വരുമ്പോഴായിരിക്കും മൂക്കിൻ്റെ പൊസിഷൻ മാറിപ്പോയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പർ മാറ്റി വെച്ചിട്ട് പുതിയൊരു ഫ്രഷ് പേപ്പർ എടുത്തിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്യാം. ആ ഒരു ടൈം ഒരിക്കലും നമ്മുടെ വേസ്റ്റ് ആവില്ല, കാരണം നമ്മൾ എപ്പോഴും മിസ്റ്റേക്കിൽ നിന്നാണ് പഠിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു പാഠം പഠിച്ചു, ഇനി വരയ്ക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും കെയർഫുള്ളാവും. കൂടാതെ
നമ്മുടെ അത്രയും നേരത്തെ പ്രാക്ടീസും ഒക്കെ കൊണ്ട് നമ്മുടെ കൈയൊക്കെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആവുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഗുണം മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു പോർട്രേറ്റ് ഡ്രോയിങ്ങിനെ സമീപിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ ക്ലാസ് കൂടി ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ട് അതൊന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ കഴിഞ്ഞ തവണ വരച്ച് വെച്ചതിനേക്കാളും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി നമുക്ക് ലൈറ്റും ഷാഡോ കൊടുത്ത് മുഖത്ത് ചുളിവുകളും ടെക്സ്ചറും ഒക്കെ ഉണന്ന് നല്ല രീതിയിൽ അത് എത്തിക്കാനായിട്ട് സാധിക്കും. ഓർക്കുക, നമ്മുടെ പോർട്രേറ്റ് 60% മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്തൊക്കെയാണെന്ന് പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.